ഭയങ്കര നല്ല ഡ്രസ്സിലൊക്കെ ഉള്ളത്. ഇൻസ്റ്റയിലാണോ? ഞാൻ പറഞ്ഞല്ല യൂട്യൂബിലാണ്. വാൻഡിലുണ്ട് അല്ലേ? അവന്റെ ടോയ്സ് എന്തെങ്കിലും വേണമെന്നുള്ള ബുദ്ധിയൊക്കെ പറ്റിയ ഷോപ്പൊക്കെ ഉറക്കം മാറി. ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിതാ ഇപ്പൊ സി എമ്മിന്റെ മുന്നിലാണുള്ളത് കേട്ടോ. പെട്ടെന്ന് തീരുമാനിച്ചാണ്, നമ്മള് ബാങ്കിൽ പോയതായിരുന്നു, പോകുന്ന വഴിക്ക് വീട്ടിലേക്ക് തിരിച്ചു പോകുന്ന വഴിയായിരുന്നു. അപ്പൊ ഏട്ടൻ പറഞ്ഞു വടകര പോകേണ്ട ആവശ്യമുണ്ട്. പിന്നെ പറഞ്ഞു നമുക്ക് സാൻഡ്ബാങ്ക്സ് പോവാന്ന്. അങ്ങനെ പോയതാണ്. അമ്പാടി ഇതാ ഉറക്കത്തെ നേർനയിപ്പിച്ചു കൊണ്ടോന്നാണ് കേട്ടോ. നല്ല ഡ്രസ്സിലൊന്നല്ല ഉള്ളത്. നമ്മള് വീട്ടിന്റെ അടുത്ത് തന്നെ ഉള്ള ഒരു ബാങ്കിൽ പോയതായിരുന്നു. അപ്പൊ പിന്നെ പോവാന്ന് പറഞ്ഞപ്പോ പിന്നെ ഞാനൊന്നും നോക്കിയില്ല. അളിഞ്ഞ കോണത്തിലാണുള്ളത്, കുഴപ്പമില്ല. എന്നാലും അപ്പൊ അങ്ങനെയൊക്കെയാണുള്ളത്. ഇപ്പൊ സമയം ഏതാണ്ട് 3:30 to 4 ആവാറായിട്ടുണ്ട് കേട്ടോ. ഗൈസ്, നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ് അങ്ങാടി, തായങ്ങാടി അല്ലേ ഏട്ടാ? തായങ്ങാടി. ഇതാ ഇവിടെ കല്ലുമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ബാങ്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. സൗണ്ട് കേൾക്കുന്നുണ്ടോ? അമ്പാടി ഇത്ര സമയം മുക്കവും മോളും ഒക്കെ ചെയ്യുമായിരുന്നു കേട്ടോ. ഏത് ഷോപ്പ് കണ്ടാലും അവന് ഓരോ സ്വീറ്റ്സോ അല്ലെങ്കിൽ അവന്റെ ടോയ്സോ എന്തെങ്കിലും വേണമെന്നുള്ള രീതിയാണ്. പറഞ്ഞിട്ട് മുക്കുന്നുണ്ടായിരുന്നു. മുഖമൊക്കെ വല്ലാണ്ട് സങ്കടപ്പെട്ടിട്ടാണുള്ളത് കേട്ടോ. ഒന്നും മേടിച്ചു കൊടുക്കാത്തത്. ഇപ്പൊ ഞാൻ അടുത്തുള്ള ഷോപ്പിൽ നിന്ന് ഉരുവയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. വീട്ടിൽ പോവായിരുന്നു. ഇപ്പൊ ദോശക്കുള്ള എല്ലാം പുതിർത്തിട്ടുണ്ട്. ഇനി പോയിട്ടൊക്കെ അരക്കാനുണ്ട്. പള്ളിന്ന് ബാങ്ക് കൊടുക്കുന്നുണ്ട്. 4 ആവാറായിട്ടുണ്ട്. ഇവിടെയാണ് കേട്ടോ KSRTC ബസ്സൊക്കെ നിർത്തിയിരുന്ന സ്ഥലം. പോയി കാണുന്നത് പള്ളിയാണ് അല്ലേട്ടാ? അങ്ങനെ എന്റെ അറിവിൽ അങ്ങനെയാണ്. ഗൈസ്, അപ്പൊ നമ്മൾ ഇതാ ശ്രീകൃഷ്ണ പുറങ്കര ശ്രീകൃഷ്ണ ടെമ്പിളിന്റെ അവിടെയാണ് എത്തിയിട്ടുള്ളത്. ഇവിടെ നിന്നൊക്കെ ഞാൻ ഒരുപാട് കളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കുഞ്ഞിക്കാലത്ത്, കുട്ടിക്കാലത്ത് കേട്ടോ. ഇതാ അമ്പലം. ഇവിടെ കുറെ ഒക്കെ കുഞ്ഞു കുഞ്ഞു മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ ഇവിടെ കല്യാണ വീടാണോ? അല്ല കേട്ടോ, ലൈറ്റ് കണ്ടിട്ട്. അപ്പോ ഇവിടെ കുറച്ച് ഷോപ്സ് എല്ലാം വന്നിട്ടുണ്ട്, ചെറിയ ചെറിയ മാറ്റങ്ങളെല്ലാം വന്നിട്ടുണ്ട്. നമ്മള് പുറങ്കര എത്താറായിട്ടോ. അപ്പോ ഇവിടുന്ന് എന്റെ ചെറിയ കാലത്ത് ഇവിടുന്ന് മുടിയൊക്കെ വെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുട്ടിയായിരുന്ന സമയത്താണെങ്കില് എന്റെ മുടിയൊക്കെ വെട്ടിയ ഷോപ്പൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇതാ ഇത് നമ്മളെ കണാരട്ടന്റെ ഷോപ്പാണ്. ഇപ്പൊ ഷമ്മു വേട്ടന്റെ ഷോപ്പായിട്ടുണ്ട്. അമ്പാടി ലാസ്റ്റ് എന്റെ മടി കയറിയിരിപ്പുണ്ട്. ഞാൻ ഉറക്കം മാറിയിട്ടില്ല തോന്നുന്നു കേട്ടോ. അങ്ങനെ നമ്മളിതാ സാൻഡ്ബാങ്ക്സിന്റെ അടുത്തെത്തി കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ നമ്മളിതാ സാൻഡ്ബാങ്ക്സിൽ എത്തിക്കഴിഞ്ഞിരിക്കാണ് ഗായ്സ്. ഇവിടെ ആളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ റെസ്ട്രിക്ഷൻ ഇല്ലാന്ന് തോന്നുന്നു ഏട്ടാ. ഇപ്പൊ എന്റെ ഒരു ചെറിയൊരു അമ്പാടി ഐസ്ക്രീം കണ്ട പിന്നെ ഞാന്നല്ലോ പറയുന്നു. ഞങ്ങൾ അങ്ങനെ ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ നോക്കുവാണ് കേട്ടോ. എല്ലാരും നല്ല ഡ്രസ്സിലൊക്കെ ഉള്ളത്. നല്ല കുഴപ്പമില്ല, കുഴപ്പമില്ല. ഞാൻ തീരെ യൂസ് ചെയ്യാത്തൊരു ചുരിദാറാണ്, അങ്ങനെ യൂസ് ചെയ്യാറില്ല. എന്നാലും കുഴപ്പമില്ല, അമ്പാടിക്ക് ചെരുപ്പൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെയൊക്കെയാണുള്ളത്. ഇപ്പൊ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങ് ഉള്ളിലോട്ട് എങ്ങനെയാണെന്നറിയില്ല. ഇവിടെ ഒക്കെ ഒത്തിരി വണ്ടികളൊക്കെ കാണുന്നുണ്ട്. അങ്ങനെ നമ്മളിത് ആ ഷോപ്പിലേക്കാണ് പോകുന്നത്. ഏട്ടൻ എന്തോ മേടിച്ചു കൊടുക്കാൻ പോവാൻ തോന്നുന്നു കേട്ടോ. ഇത് ഇന്റർലോക്കിന്റെ സംഭവട്ടാ. ഇത് എവിടെ ഇവിടെയാ ഇന്റർലോക്കിന്റെ സംഭവം എല്ലാം കാണുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒക്കെ വണ്ടി ഫുള്ളാണ് കേട്ടോ. ആരും മാസ്ക് ഒക്കെ വെച്ചത് കാണുന്നില്ല. അമ്പാടിയും ഏട്ടനോടാ തോന്നുന്നു.
ഞാനിത് മന്ദം മന്ദം നടക്കണ്ട കേട്ടോ. കൊറേ പേരെ കല്ലിലൊക്കെ ഇരിക്കുന്നുണ്ട്. അമ്പാടിക്ക് കടലിന് ശരിക്കും പറഞ്ഞ പേടി കേട്ടോ. ഇനിയിപ്പൊ എന്താ റെസ്പോൺസ് എന്ന് അറിയില്ല. നമ്മളിത് ആ കടലിലോട്ട് അങ്ങോട്ട് ഇവിടെ കയറൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. അങ്ങോട്ട് പോവാൻ പറ്റില്ല എന്ന് തോന്നുന്നു. അമ്പാടി കടൽ നോക്ക് വാവേ, ഇതോ നോക്ക്. അവിടെ എന്തൊക്കെയോ ടോയ്സോ എന്തൊക്കെയോ വിൽപ്പനക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല കാറ്റാടിയാ. എന്തൊക്കെയോ വെച്ചിട്ടുണ്ട് കേട്ടോ. കടൽ എന്താ ഭംഗിയിലെ കാണാനിട്ട്. ഇപ്പൊ കൊറേ നാളായി വന്നിട്ട് ഇങ്ങോട്ടൊക്കെ. അത്യാവശ്യം പേരൊക്കെ ഉണ്ട് കേട്ടോ ഉള്ളിലോട്ടും കാണുന്നുണ്ട്. അമ്പടിക്ക് ഇത് മേടിച്ചു കൊടുക്കാൻ പോവാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഐസ്ക്രീമൊക്കെ മേടിച്ച് വണ്ടി കയറിയിരുന്ന് ഇനി നേരെ റിട്ടേൺ നമ്മൾ പോവുകയാണ് കേട്ടോ. ഇവിടെ നിന്ന് മടങ്ങുകയാണ്. കാരണം ഒന്നാമത് നിപ്പേൻ്റെ ചെറിയ ഭീതിയിലൊക്കെയാണ് എല്ലാവരും. അപ്പോൾ മാസ്കൊന്നും വെച്ചിട്ടില്ല. പിന്നെ ഇവിടെ വലിയ റെസ്ട്രിക്ഷനോ കാര്യങ്ങളോ ഒന്നും കണ്ടിട്ടില്ല കേട്ടോ. അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട്. പിന്നെ രണ്ടാമത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഡ്രസ്സ് എന്താ പറയുക റെഡിയില്ല. അതുകൊണ്ടൊക്കെയാണ് പുറത്തിറങ്ങാത്തത് കേട്ടോ വലിയ കാര്യത്തിൽ. കടിച്ചു തിന്നൂടാ, അതിൽ ഒലിച്ചു പോന്ന്. അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്ക് നേരെ കൈനാട്ടിയാണ് വന്ന് ഇറങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പം ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഏട്ടൻ പറഞ്ഞു തട്ടുകടയിൽ നിന്ന് എന്തെങ്കിലും മേടിച്ചോളാം. ഏട്ടൻ ഇടയ്ക്കൊക്കെ ഇവിടെ വരാറുണ്ട് അമ്മേൻ്റെ അടുത്ത് പോകുമ്പോൾ എല്ലാണ്ടും ഒക്കെ. അങ്ങനെ പിന്നെ അവിടെ എത്തിയ പിന്നെ അമ്പാടിൻ്റെ ഏറ്റവും ഫേവറേറ്റാണ് അവിടെ പൊരിഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എണ്ണയിൽ ആയിക്കൊണ്ടിരിക്കുന്നതല്ലോ അവൻ്റെ ഫേവറേറ്റാണ് കോഴിക്കാല്. അതായത് മരച്ചീനി കൊണ്ടൊക്കെ ഉണ്ടാക്കുന്ന സംഭവമാണ് കേട്ടോ. അപ്പോൾ അതാവുന്നതല്ലോ. അപ്പോൾ അതുവരെ വെയിറ്റ് ചെയ്യാമെന്ന് കരുതിയിട്ട് ഞാനിതാ പുറത്തേക്ക് ഓരോ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ നിൽക്കുവാണ്. ഏട്ടനും അമ്പാടി വണ്ടിയിലാണുള്ളത് കേട്ടോ. അപ്പോൾ കുറച്ച് രണ്ട് മൂന്ന് ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാനൊക്കെ വന്നിട്ട്. അപ്പോഴത്തേക്കും ആണെങ്കിൽ ഞാൻ പഴംപൊരി, ബോണ്ട, പിന്നെ എന്തായിരുന്നു പരിപ്പ് വട, ഇതൊക്കെ ഓർഡർ ചെയ്തു. പിന്നെ ഇത് കോഴിക്കാല ആവുന്ന ആ ഒരു സമയം വരെ കുറച്ച് സമയം വെയിറ്റ് ചെയ്തു കേട്ടോ അവിടെ. അപ്പോൾ ഞാനിങ്ങനെ ഓരോ റോഡിൽ ഓരോ കാഴ്ചകളൊക്കെ കണ്ട് അവിടെ കുറച്ച് സമയം ചില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചേട്ടൻ എന്താ വറുത്ത് ഓരോന്ന് പാത്രത്തിലേക്കാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല ചൂട് കോഴിക്കാലായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. വീട്ടിലെത്തിയിട്ട് കഴിക്കാം. നമ്മൾ പോന്നല്ലേ വീട്ടിലേക്ക് പോവാ, എന്നിട്ട് കഴിക്കാം. വീട്ടിലെത്തിയിട്ട് കഴിക്കാം അവേ. അശ്വതി, നമ്മള് ഈവനിങ് സ്നാക്സ് മേടിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പൊ ആ ചേട്ടൻ നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് ചേട്ടൻ ചോദിച്ചു എന്താ ഇൻസ്റ്റയിലായിരുന്നോ, ഇൻസ്റ്റയിലാണോ എന്ന്. ഞാൻ പറഞ്ഞല്ലേ യൂട്യൂബിലാണ്. അപ്പൊ എന്റെ പേരൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മളിതാ ഇപ്പൊ കൈനാട്ടിയുള്ള തട്ടുകടയിലാണ് പോയത് കേട്ടോ. നമ്മളിതാ വീട്ടിലേക്ക് പോവാണ്. അടിപൊളി സ്മെല്ലാണ്, മൂക്കിലേക്ക് തുളച്ച് കയറുന്നുണ്ട് കേട്ടോ. ചൂടോടെയുള്ള കോഴിക്കാലാണ്, അമ്പടീൻ്റെ ഫേവറേറ്റാണ് ഇപ്പൊ കോഴിക്കാല്. ഒരു കോഴിക്കാല് മൊത്തം അവൻ കഴിക്കും കേട്ടോ. മാമേ കോഴിക്കാലിന് വേണ്ടിയിട്ട് ഇങ്ങനെ കോഴിക്കാല് കോഴിക്കാല് എന്ന് പറയുന്നത്. യെസ്, കോഴിക്കാല് എന്ന് വെച്ചാല് ഞാൻ കഴിക്കുമ്പോ കാണിച്ചു തരാം. നമ്മള് കിഴങ്ങ് കൊണ്ട് ഉണ്ടാക്കിയാണ്, അല്ലാണ്ട് ചിക്കൻ്റെ കാലല്ല കേട്ടോ ഉദ്ദേശിച്ചേ. കോഴിക്കാല് നമ്മളെ കിഴങ്ങ് മരച്ചിനി അതൊക്കെ വെട്ടിയിട്ടുള്ള കിഴങ്ങ, അല്ലെങ്കിൽ മരച്ചിനി അല്ലെ കപ്പ എന്നൊക്കെ പറയാം, അത് കട്ട് ചെയ്തിട്ടുള്ള ഫ്രൈ ചെയ്തിട്ടുള്ള സംഭവമാണ് കേട്ടോ. ഇതിലുണ്ട് ഞാൻ കാണിച്ചു തരാം.
അപ്പൊ അതാണ് അതിന്റെ ഫേവറേറ്റ് ആണ്. പണ്ടൊക്കെ ബോണ്ടയും പഴംപൊരി അതൊക്കെ ആയിരുന്നു ഇഷ്ടം. അപ്പൊ കൂടുതലും കഴിക്കുന്ന ഇതാണ് കുഴിക്കാൻ. നല്ല ക്രിസ്പി ആയിട്ടുള്ള കടിച്ച് കടിച്ച് ഇഷ്ടമാണ് കഴിക്കാനായിട്ട്. അല്ലേ അംബൂച്ച ഐസ്ക്രീം കഴിച്ചവിടെ ഇരിപ്പുണ്ട്. കൈയൊന്നും കഴിക്കില്ല, മുഖം അതേപോലെ തന്നെ ഉണ്ട്.